ഹലോ. ഏകദേശം 10 വർഷത്തോളം പഴക്കമുള്ള ഒരു പാട്ടിൻ്റെ കഥയാണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. പാട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ആ കഥയൊന്ന് കേൾക്കാം അല്ലേ? ഓക്കെ. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വേതാളം കഥ എന്നുള്ള ഈ പാട്ട് ആദ്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയൊന്നും ആയിരുന്നില്ല അന്ന് പുറത്തുവിട്ടത്. എൻ്റെ ഫ്ലാറ്റിലുള്ള പൃഥ്വിരാജ് MR എന്നുള്ള തറവാടി മ്യൂസിക് ബാൻഡിലെ ഒരു ചേട്ടൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ആളുടെ യൂട്യൂബ് ചാനലിൽ ഈ പാട്ട് പ്രദർശിപ്പിച്ചത്. ആളുടെ യൂട്യൂബ് ചാനലിൻ്റെ ലക്കോണ്ടാണോ എൻ്റെ ലക്കോണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, പാട്ട് അത്യാവശ്യം അന്ന് നല്ലൊരു അഭിനന്ദന പ്രവാഹം തന്നെ എനിക്ക് നേടിത്തന്നു. പിന്നീട് എൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരം ആയിട്ടുള്ള ഹരിശ്രീ, അതായത് എൻ്റെ യൂട്യൂബ് ചാനലിന് പേരിന് കാരണമായിട്ടുള്ള ഹരിശ്രീയിൽ ഈ പാട്ട് വരികയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും നാളായിട്ടും നിങ്ങൾ ഈ പാട്ട് ഞങ്ങളിലേക്ക് എത്തിച്ചില്ല എന്ന് ഹരിശ്രീയുടെ പ്രിയപ്പെട്ട ഓഡിയൻസിന് ഒരു ഡൗട്ട് തോന്നാം. കാരണം ഒന്നുമല്ല, ഞാൻ ലിറിക്സ് മറന്നുപോയി ഗൈസ്. അതാണ് സംഭവം. അതുകൊണ്ട് തന്നെ പിന്നെ തപ്പൽ എന്ന് പറഞ്ഞാൽ ഒരു 1.5 തപ്പല്. പഴയ സിസ്റ്റൊക്കെ കയറി തപ്പി ലാസ്റ്റ് ലിറിക്സ് ഒക്കെ ഓർമ്മ വന്നു. അപ്പോഴാണ് ലിറിക്സും പാട്ടൊക്കെ ഭയങ്കര കുറവാണല്ലോ ദൈവമേ എന്ന് തോന്നിയത്. അപ്പോൾ ഇതൊരു റീലോഡ് വേർഷൻ കൂടിയാണ്. അന്ന് ഉണ്ടായിരുന്ന പാട്ടിൻ്റെ വരികളോടൊപ്പം എക്സ്ട്രാ കുറച്ച് ലിറിക്സും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇത്തവണ നിങ്ങളിലേക്ക് വേതാളം കഥ എന്നുള്ള സോങ് എത്തുന്നത്. അപ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്, ഈ പാട്ട് റീലോഡ് വേർഷൻ ആണെന്ന് പറഞ്ഞല്ലോ. അതിന് പറയാൻ കാരണം എക്സ്ട്രാ വന്ന ലിറിക്സുകളാണ്. ആ എക്സ്ട്രാ ലിറിക്സ് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നിയ മുറയ്ക്ക് ടക്കനെന്നിപ്പോൾ കമ്പോസ് ചെയ്തതാണ്. അപ്പം അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നാം. എന്നാലും ഒന്ന് സഹിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. വേതാളം കഥ പറഞ്ഞ നാട്, ഗുപ്തന്മാർ വാണിരുന്ന രാജ്യം. വേതാളം കഥ പറഞ്ഞ നാട്, ഗുപ്തന്മാർ വാണിരുന്ന രാജ്യം. ഗംഗയും യമുനയും കാവേരിയും കളകളമുഴുക്കിയ ശ്രേഷ്ഠഭൂമി. ഗംഗയും യമുനയും കാവേരിയും കളകളമുഴുക്കിയ ശ്രേഷ്ഠഭൂമി. വിന്ധ്യനും ആനമുടിയുമുണ്ടേ, മഞ്ഞ് പുതച്ച് ഹിമാലയവും. ഗാന്ധിയും പട്ടേലും ലക്ഷ്മിഭായും വിശ്രമം കൊള്ളുന്ന വീരസ്വർഗം. കേരളമെന്നൊരു ദേവരാജ്യം കാണുവാനെത്തുന്ന കൂട്ടുകാരെ, നിങ്ങളറിയണം കേരളത്തിൻ വൻപേഴും പേരും മഹിമകളും. ഭാർഗവരാമൻ തൻ വെൺമഴുവാൽ ഭൂജാതമായുള്ള ഭൂമിയല്ലേ.
കൊച്ചുണ്ണി തന്നോടെ വീരത്താലേ ഏറെ പ്രസിദ്ധമാം കായംകൂളം കേരള സിംഹം പഴശ്ശിരാജ വീറോടെ പോരിൽ തിളങ്ങി നിന്നോ. ബ്രിട്ടീഷുകാരൊക്കെ മാനിക്കുന്ന വീരപഴശ്ശിക്ക് ജന്മം നൽകി. തുഞ്ചനും കുഞ്ചനും പൂന്താനവും ആശാനും ഉള്ളോരും വള്ളത്തോളും. തുഞ്ചനും കുഞ്ചനും പൂന്താനവും ആശാനും ഉള്ളൂരും വള്ളത്തോളും. ഏറെ കവികൾ പിറന്ന മണ്ണ് ഏറെ സമരങ്ങൾ കണ്ട നാട്. മിത്തുകൾ കൊണ്ടും ഐതിഹ്യം കൊണ്ടും സമ്പന്നമായുള്ള മണ്ണാണെന്നേ. ഗൂഢമതി ഗൂഢനിഗൂഢമാ രഹസ്യങ്ങൾ ഒളിപ്പിച്ച നിർമ്മിതികൾ എണ്ണിയാലൊട്ടും കഴിഞ്ഞിടാത്ത ഭാരതനാടിൻ ചരിത്രങ്ങളും ഇന്നും എന്നും മൂളി മങ്ങിടാതെ അണയാതിരിക്കണം എന്നുമെന്നും. വേതാളം കഥ പറഞ്ഞ നാട് ഗുപ്തന്മാർ വാണിരുന്ന രാജ്യം. വേതാളം കഥ പറഞ്ഞ നാട് ഗുപ്തന്മാർ വാണിരുന്ന രാജ്യം. ഗംഗയും യമുനയും കാവേരിയും കളകളമൊഴുക്കിയ ശ്രേഷ്ഠഭൂമി. വിന്ധ്യനും മാനമുടിയുമുണ്ടേ മഞ്ഞ് പുതച്ച ഹിമാലയവും. വേതാളം കഥ പറഞ്ഞ നാട് ഗുപ്തന്മാർ വാണിരുന്ന രാജ്യം.